കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് രാധാമാധവ് ചൊല്ലിട്ട് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരിന്റെ 43ാമത്തെ ബാച്ച് മലയാളം 3 മണിയുടെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവര ധാരി ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന യശോദനന്ദന വ്രജ ജനരഞ്ജന യമുന തീര വനചാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവരധാരി ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന യശോദനന്ദന വ്രജ ജനരഞ്ജന യമുന തീര വനചാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധേ ജയ രാധേ ജയ രാധേ ജയ ശ്രീ രാധേ ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ ശീല പ്രഭുപാദ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ശ്രീ ഗുരുദേവ് നിതായ് ഗൗര ഹരി ബോൾ ഹരി ബോൾ നിതായ് ഗൗര ഹരി ബോൾ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് की जय, श्रील गुरुदेव की जय, निताय गौर प्रेमानंदे हरि हरि बोल. हरे कृष्णा. श्रीല പ്രഭുപാദ് की जय, ശ്രീ നമനിഷ്ഠ പ്രഭുജി की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ഇന്നത്തെ ക്ലാസ് നോക്കാം. ഇന്നത്തെ ക്ലാസ്സിന്റെ പേരാണ് പുരുഷോത്തമ യോഗം, അല്ലെ? അധ്യായം 15 പുരുഷോത്തമ യോഗം. ഈ പുരുഷോത്തമ യോഗത്തില് ഭഗവാൻ എന്താണ് പറയുന്നത്? അപ്പോ ഭഗവാനെ ഇവിടെ നമ്മള് പലപ്പോഴും അർജുനൻ പുരുഷോത്തമ എന്ന് വിളിച്ച് കേട്ടിട്ടുണ്ട്, അല്ലെ? അപ്പോ അത്രയും നല്ല, അതായത് എല്ലാ തരത്തിലുള്ള നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളും ഇതിൽ പറഞ്ഞു തരികയാണ്. എന്താണ് നമ്മുടെ ഈ ഭൗതിക ലോകം, എങ്ങനെയാണ് ഈ ഭൗതിക ലോകം ഇരിക്കുന്നത്. അപ്പൊ അതിനെ പറ്റിയുള്ള ശരിയായിട്ടുള്ള വിവരണം നമുക്ക് ഈ പുരുഷോത്തമ യോഗത്തിൽ കൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ആദ്യത്തെ ശ്ലോകം നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇവിടെ കാണാൻ പറ്റില്ലേ മാതാജി? കാണാൻ പറ്റില്ലേ? കാണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ നമ്മളൊരു വൃക്ഷം കാണുന്നുണ്ട്, അല്ലെ? ഇവിടെ വൃക്ഷത്തിന്റെ അവിടെ ശ്രീ മാധവും പിന്നെ ആരൊക്കെയാ? പശുക്കുട്ടി, അല്ലെ? പിന്നെ ഗോക്കള്, പിന്നെ പക്ഷി മൃഗാദികളെ, വൃക്ഷലതാദികളെ, അങ്ങനെ സുന്ദരമായ ഒരു സ്ഥലം. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്കിവിടെ താഴത്ത് വലിയൊരു മരം ഇങ്ങനെ പോണ കാണാം.
അപ്പൊ ആ മരത്തിന്റെ വേരുകൾ ഇതിങ്ങനെ നിറച്ച് വേരുകൾ ഇങ്ങനെ എവിടുന്നാ തുടങ്ങുന്നത്? ബ്രഹ്മാവിൽ നിന്ന്. ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്ന ഈ മരം പല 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 ശാഖകളായിട്ട് ഇങ്ങനെ താഴേക്ക് താഴേക്ക് താഴേക്ക്, നോക്കട്ടെ മുഴുവൻ കാണിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നിറച്ചും ശാഖകൾ ഇങ്ങനെ താഴേക്ക് വരികയാണ്. അപ്പോ ഭഗവാൻ ഇവിടെ ഈ വൃക്ഷത്തിനെ പറ്റി പറഞ്ഞു തരികയാണ് നമ്മളോട്. എന്താണ് ഈ വൃക്ഷം? ഇത് ഈ ഭൗതികതയുമായിട്ടുള്ള എന്താണ് നമ്മുടെ ബന്ധം എന്ന് നമുക്കിതില് പറഞ്ഞു തരാൻ പോവാണ്. ഇനി ഇതിൽ ഇവിടുന്ന് അങ്ങോട്ട് ഭഗവാന്റെ എന്താണ് ഗോലോക വൃന്ദാവനം എങ്ങനെയാണ് ഇരിക്കുന്നത്, അതുപോലെ തന്നെ ഭഗവാന് നമ്മളെ എന്താണ് എങ്ങനെയാണ് പിന്നെയും പിന്നെയും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുറെ കേൾക്കുന്നുണ്ട്, പക്ഷെ ശ്രവണം വളരെ മുഖ്യമാണ് എന്ന് പറയാൻ കാര്യം നമ്മൾ തന്നെ പറയുന്ന കാര്യമാണെങ്കിലും നമ്മുടെ മനസ്സിൽ പതിയെ ചിലപ്പോൾ വേറൊരാൾ പറയുമ്പോഴായിരിക്കും. കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആണ് ശ്രവണം. അപ്പൊ ഭഗവാൻ ഇവിടെ ഈ കാര്യങ്ങൾ തിരിച്ചും തിരിച്ചും നമുക്ക് ഓരോ തരത്തിൽ നമുക്ക് പറഞ്ഞു തരാം. ഇവിടെ നമുക്ക് പറഞ്ഞു തരാൻ പോണത് ഭൗതിക ലോകത്തിനെ പറ്റിയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. മംഗളാചരണത്തോടുകൂടെ തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീ ഗുരു ശ്രീയുതാപദകമലം ശ്രീ ഗുരുൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാൻ ശ്രീ വിശാഖാന്വിതാൻ ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ ഉവാച ഊർധ്വമൂലമധഃശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. അപ്പൊ ഈ മരത്തിന്റെ പ്രത്യേകതകൾ പറയാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും. ആക്ച്വലി നമ്മൾ ഈ വേര് മോളിലും ശാഖ കീഴ്പോട്ടായിട്ട് നമ്മൾ എവിടെ നിൽക്കുമ്പോഴാ കാണാ? ഒരു നദിക്കരയിലോ ഒരു കുളത്തിന്റെ സൈഡിൽ നിൽക്കുകയാണ്. അതിന്റെ ആ കുളത്തിന്റെ അവിടെ മരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് തല തിരിച്ച് കാണാൻ പറ്റും. അല്ലാണ്ട് ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു വരം കാണാൻ പറ്റില്ല അല്ലെ ഈ ഭൗതിക ലോകത്തിലെ. അപ്പോ അതിന്റെ ഈ പറയുന്നതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ഭൗതിക ലോകത്തിൽ കാണുന്ന ഈ മരം ആധ്യാത്മിക ലോകത്തിന്റെ പ്രതിഫലനമാണ്. അതൊരു പ്രതിഫലന സിദ്ധാന്തം അല്ലെ. അപ്പൊ ശാഖകൾ കീഴ്പോട്ടുമായിട്ട് സോറി കാണാൻ പറ്റുന്നുണ്ടല്ലോ, മരം സുഖമായിട്ട് കാണാം. ഓക്കെ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അപ്പൊ ഇതിനൊരു നാശമില്ല അല്ലെ. ഇതിങ്ങനെ വന്നും പോയിരിക്കുകയാണ്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിഞ്ഞവനത്രേ വേദജ്ഞൻ. അപ്പോ വേദജ്ഞൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, വേദം എല്ലാം അറിയേണ്ടത് എന്നെ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മള് വേദങ്ങളെ പറ്റി അറിയണവരാണ് വേദജ്ഞൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താ? ഈ ഭൗതിക വൃക്ഷത്തിന്റെ 13ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ടല്ലേ, ക്ഷേത്രജ്ഞൻ. അങ്ങനെ അതിനെപ്പറ്റി ശരിയായിട്ടുള്ള ഒരു അറിവ് കിട്ടിയാൽ ആ ആള് പൂർണ്ണജ്ഞാനിയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് 14ാമത്തെ അധ്യായത്തിലും ഭഗവാൻ നമുക്ക് ഇന്നലെ കുറെ ഇതെല്ലാം പറഞ്ഞു തന്നു അല്ലെ. അതായത് എങ്ങനെയാണ് നമ്മളെ ഈ ഭഗവാനെ സേവിക്കേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നു. ഒരു തരത്തിലുള്ള സമദുഃഖങ്ങൾ അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു യോഗിക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്, ഈ വൃക്ഷം, അതായത് ഈ വൃക്ഷം എന്താണ് ഇങ്ങനെ തലകുത്തി നിൽക്കാൻ കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നുള്ളത് അറിഞ്ഞ ഒരാള് വേദജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ ഈ മരം കണ്ടോ ഇവിടെ, ഈ മരത്തിന്റെ കണ്ടില്ലേ, ഇവിടെയാണ് ബ്രഹ്മാവ്. ഈ ബ്രഹ്മാവിൽ നിന്ന് ഇങ്ങനെ വേരുകൾ ഇങ്ങനെ വരികയാണ്. കണ്ടോ എത്രയോ വേരുകളാണെന്ന് നോക്കൂ. അതിന്റെ എല്ലാത്തിനും ഇലകളുണ്ട്. അപ്പൊ ഈ ഇലകളെയാണ് വേദമന്ത്രങ്ങൾ എന്നാണ് പറയുന്നത്. ഈ വേദമന്ത്രങ്ങളാണ് ഇലകളെന്നുണ്ടെങ്കിലും
ഈ വേദമന്ത്രങ്ങളിൽ കൂടെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നതിന് പകരം നമ്മൾ എന്താ ചെയ്യണേ? അവിടെ യജ്ഞങ്ങളും യാഗങ്ങളൊക്കെ നടത്തി വീണ്ടും ഈ ഭൗതിക ലോകത്ത് സുഖങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓരോരോ സ്റ്റെപ്പായിട്ടാണ് കാണിക്കുന്നത്. നമ്മള് എന്താ പറയാ, ഇവിടെയൊക്കെ അതായത് ഇവിടെയൊക്കെ വരുമ്പോ അത് മുക്തിയിലേക്ക്, ബ്രഹ്മലോകത്തിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് മുക്തി കിട്ടിയിട്ട് വേണം നമുക്ക് ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്താൻ. പക്ഷെ നമ്മുടെ ഈ ഡിസയർ അല്ലെ, നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളെ എന്ത് ചെയ്യണു? നമ്മളെ വീണ്ടും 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 ഈ ഭൗതിക ലോകത്തില് പിടിച്ചു നിർത്തുക ചെയ്യണത്. അതിന് പല പല ശാഖകൾ ഉണ്ടല്ലേ നമ്മളിവിടെ ഈ ഭൗതിക ലോകത്ത് പിടിച്ച് നിർത്താനായിട്ട്. പല പല തരത്തിലുള്ള ഇന്ദ്രിയ ആസ്വാദനങ്ങൾ നമുക്കുണ്ട്. ഇപ്പോ ഇവിടെ എന്താ പറയുക, ഒരു സ്ത്രീ ആയിട്ടുള്ള ഒരു സ്നേഹം, അല്ലെങ്കിൽ അതേപോലെ തന്നെ ധനം ഉണ്ടാക്കാനുള്ള മോഹം, പിന്നെ വലിയ വലിയ പൊസിഷനുകൾ കിട്ടാനുള്ള മോഹം, അങ്ങനെ എല്ലാ മോഹങ്ങളും നമ്മൾ ഇവിടെ പിടിച്ചു നിർത്തുകയാണ് ചെയ്യണത്. അപ്പൊ ഇതിൽ നിന്ന് അപ്പൊ ഈ ഓരോ വേദമന്ത്രങ്ങളും പഠിച്ചതുകൊണ്ട് മാത്രമല്ല കാര്യം, അതിൽ കൂടെ നമ്മൾ ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ച് കേട്ട ഒരാൾ അപ്പോൾ വേദമന്ത്രത്തെ കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദപഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാവും. എങ്ങനെയാ കൃഷ്ണാവബോധത്തില് വരുമ്പോ തന്നെ ഒരാള് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോ ഒരാൾ വേദജ്ഞനാവുന്നത്? കാരണം ഭഗവാൻ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഭക്തിയുത സേവനമാണ് ഏറ്റവും മഹത്തരം. അപ്പൊ ഈ ഭക്തിയുത സേവനം നമ്മൾ ചെയ്യണതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തറിയണം? ഭഗവാനെ പറ്റി അറിയണം. അപ്പൊ നമ്മൾ ഈ കണ്ട വേദമന്ത്രങ്ങളും ഈ എല്ലാ അമ്പലങ്ങളിലെ പോലും എല്ലാ കാര്യങ്ങളും ചെയ്യണത് മുഴുവനും ഭഗവാനെ പറ്റി അറിയാനായിട്ടാണ് അല്ലെ. അപ്പൊ ആ ഭഗവാനെ നമുക്ക് കൃഷ്ണാവബോധത്തിലൂടെ അറിയണമെന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഭഗവാന് വേണ്ടി മാത്രം സേവ ചെയ്താൽ മതി അല്ലെ. അപ്പൊ തന്നെ നമ്മൾ ഈ വേദങ്ങളിൽ കൂടെ ഇപ്പൊ എല്ലാം പഠിക്കുന്നതിന് തുല്യാവാണ്. കാരണം നമുക്ക് തന്നെ അറിയാം, ശുദ്ധ ഭക്തൻ ഇപ്പൊ നമ്മള് ഏറ്റവും ഇതായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നാരായണീയം, അതുപോലെ തന്നെ പൂന്താനത്തിനോട് ഭഗവാൻ പൂന്താനം വിഷ്ണു സഹസ്രനാമം ചെല്ലിപ്പോ മരപ്രഭു എന്ന് പറയുന്നുണ്ട്. അപ്പോ ആരാണ് അവിടെ കൂടെ ഉണ്ടായിരുന്ന അവര് കളിയാക്കും, മരപ്രഭു അല്ല അത് അമരപ്രഭു എന്നാണെന്ന്. അപ്പൊ പൂന്താനത്തിന് ഭയങ്കര വിഷമാവാണ്, അദ്ദേഹത്തിന് പെട്ടെന്ന് അത് കിട്ടണില്ല അല്ലെ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ഞാൻ വേണമെങ്കിൽ പൂന്താനത്തിന് വേണ്ടി മരപ്രഭു ആയിട്ടും അവതരിക്കുന്ന ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ആവശ്യം കുറെ വേദങ്ങളും സാൻസ്ക്രിറ്റും അറിഞ്ഞ് വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുന്നതല്ല. ഭഗവാൻ ആവശ്യം പ്യുവർ ഡിവോഷൻ, ശുദ്ധമായ ഭക്തി. ശുദ്ധ ഭക്തിയിൽ കൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കിട്ടാൻ പറ്റുള്ളൂ. അതാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ട ഒരാള് സ്വാഭാവികമായിട്ടും ഒരു വേദജ്ഞനാവാണ്. എന്തറിവാണോ നമുക്ക് വേണ്ടത് അതിനെ നമ്മൾക്ക് ഭഗവാനിൽ കൂടെ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇവിടെ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അധശ്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധ വിഷയപ്രവാല അധശ്ച മൂല്യാനുസന്ധനാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. എന്താ പറയണത്? ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കണം. അപ്പോ നമ്മള് ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട ആ വൃക്ഷത്തിന്റെ പ്രത്യേകതയാണ് ഇവിടെ പറയണത് അല്ലെ. ഈ വൃക്ഷത്തിന്റെ ശാഖകളെല്ലാം താഴേക്കാണ്, വേരെല്ലാം താഴേക്കാണ്. അപ്പൊ പക്ഷെ അവിടുന്ന് ചില വേരുകൾ മുകളിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തോ അതിന്റെ പിന്നെ അതേപോലെ തന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ അതിന്റെ ചില്ലകളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് പറഞ്ഞു തരുന്നത് എന്താ നമ്മളോട്? നമ്മള് ഈ ഇന്ദ്രിയ വിഷയങ്ങളാവുന്ന ചില്ലകളില് വേദമന്ത്രങ്ങൾ നിറച്ചിട്ടുണ്ടല്ലേ, അതിലെല്ലാത്തിലും കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഭഗവാനെയാണ്. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് പടിപടിയായിട്ട് ഓരോരോ എന്താ പറയാ ലോകങ്ങളിലും കടന്ന് ബ്രഹ്മലോകം വരെ എത്താൻ പറ്റും. ബ്രഹ്മലോകത്ത് എത്തിയാൽ അവിടെ ഭഗവാന്റെ സേവനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്തുനിന്ന് തന്നെ, ഭൗതിക ലോകത്തുനിന്ന് തന്നെ ആത്മീയ ലോകത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നമ്മള് എങ്ങനെയാണോ ഈ ഭൗതിക ലോകത്തിലുള്ള അറ്റാച്ച്മെന്റിന്റെ കൂടെ ഇരിക്കുന്നത്, അത് അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് എപ്പോഴും അറിയാം, എന്റെ അല്ലെ, എന്റെ കുട്ടി, എന്റെ വീട്, എന്റെ ഭാര്യ, എന്റെ സ്ഥാപനം, അതുപോലെ തന്നെ ഒരു പേനയായാലും പെൻസിലായാലും അതെല്ലാം എന്റെ എന്നുള്ള നമ്മുടെ ആ ഒരു എന്താ പറയാ ഒരു
അടുപ്പുണ്ടാവില്ല, ഒരു സാധനത്തിനോടുള്ള ഒരു വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ. നമ്മുടേതായ ഒരു സാധനം അല്ലെങ്കിൽ നമ്മുടേതായിട്ട് നമുക്ക് വേണ്ടി വരേണ്ടത്, നമുക്ക് വരേണ്ട സാധനം, ഇതിനോടൊക്കെ നമുക്കൊരു പ്രത്യേക അറ്റാച്ച്മെന്റ് ഉണ്ട്. ഈ അറ്റാച്ച്മെന്റ് ആണ് നമ്മുടെ ഭൗതികതയിൽ നമ്മളെ താഴെയിട്ടാക്കണത്. അങ്ങനെ നമ്മൾ ഈ ഭൗതികതയിൽ നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളെല്ലാം ചെയ്താലും അല്ല ഇന്നലെ അല്ല, നമ്മള് 9ാമത്തെ ഇതിൽ പഠിക്കുന്നുണ്ട് അല്ലെ, നമ്മൾ എത്ര ഇന്ദ്രലോകം വരെ ചെന്നാലും ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി, നമ്മൾ തിരിച്ചും ഈ ഭൂലോകത്തിലെ തന്നെ വരേണ്ടി വരും. അപ്പോ അതിന് പകരം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് ഭഗവാന്റെ കീർത്തനങ്ങള് അല്ലെങ്കിൽ ഭഗവാന്റെ സ്തുതികള്, ഭഗവാനെ മനസ്സിലാക്കിയിട്ട് പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്? നമ്മൾ എപ്പോഴും ഭഗവാനെ നമസ്കരിക്കുക, കീർത്തിക്കുക, ഭഗവാന്റെ തന്നെ കാര്യങ്ങളെ പറ്റി സ്മരിക്കുക, അല്ലെ? അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഒരു ഭക്തൻ, ഭഗവാൻ നമുക്ക് പറഞ്ഞു തരണ്ട, അങ്ങനെ ചെയ്യുന്ന ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനായിരിക്കും. എന്തായിരിക്കും? സുഹൃത്തായിട്ട് ആ ആളുടെ കൂടെ ഉണ്ടാവും. അത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ നമ്മുടെ സുഹൃത്താണ്, ഭഗവാനാണ് പൂർണ്ണ ആസ്വാദകൻ, ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഉത്ഭവം. അപ്പൊ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു ദുഃഖത്തിന് ഇടവരുന്നില്ല. കാരണം എന്താ? അയാളുടെ കാര്യം ഭഗവാൻ എന്താ പറയണത്? അനന്യ ചിന്തയന്തോമാം യേജന പരിഭാസതേ തേഷാ നിത്യാഭിയുക്താനം യോഗക്ഷേമം വഹാമി അഹം, അല്ലെ? ആ എന്നെ മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ഒരാളുടെ എല്ലാ ക്ഷേമങ്ങളും ഞാൻ തന്നെ നോക്കുന്നു ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ആ വാക്കുകള്, ഭഗവാൻ ഒരിക്കലും പറയുന്ന വാക്കുകൾ വെറും വാക്കുകളല്ല. ഭഗവാൻ പറയുന്ന ഓരോ വാക്കിനും അത്രയും അധികം പ്രാധാന്യമുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞു തരുമ്പോ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളായിട്ട് ബന്ധപ്പെട്ട് കിടക്കാണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മന്മനാഭവ മദ്ഭക്ത മദ്യാജീമ നമസ്കരു മാമേ വൈശ്യസി യുക്തേവ ആത്മാനം മത്പരായണ എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള പോലെ എപ്പോഴും നമ്മൾ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കണം. ഇനി ഇവിടെ നമുക്ക് 15-ല് 3-ാമത്തെയും 4-ാമത്തെയും ശ്ലോകം പറയാണ്. ന രൂപമസ്യേഹ തതോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം പരിമാർഗിതവ്യം യസ്മിൻ ഗദാനാ നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രബധ്യേ യദ പ്രവൃത്തി പ്രസൃതാ പുരാണി. എന്താ പറയണ ഭഗവാൻ? ഈ പുരാതനമായ അല്ലെ, യഥ പ്രവൃത്തി പ്രസൃതാ പുരാണി, അതായത് ഇങ്ങനെ വിസ്തൃതമായി കൊണ്ടിരിക്കുന്ന ഈ മരം അല്ലെ, ആ മരത്തിന്റെ ആദി പുരുഷനാരാണ്? ഭഗവാൻ. അപ്പൊ ആ ഭഗവാനെ നമ്മള് ശരണം പ്രാപിക്കണം, അല്ലെ? ശരണം പ്രപദ്യേ, ആ ഭഗവാനെയാണ് നമ്മൾ ശരണം പ്രാപിക്കേണ്ടത്. അതെങ്ങനെയാണ് പറയണത്? ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. കാരണം എന്താ? നമ്മൾ കാണുന്നത് പ്രതിഫലനാണ്, അല്ലെ? നമ്മൾ അതിന്റെ റിഫ്ലക്ഷൻ ആണ് അല്ലെ കാണുന്നത്. ഇതിന്റെ ശരിയായിട്ടുള്ള വൃക്ഷം എവിടെ ഇരിക്കുന്നത്? ആധ്യാത്മിക ലോകത്തില്. അപ്പൊ ആധ്യാത്മിക ലോകത്തിന്റെ തല തിരിഞ്ഞ ഒരു രൂപമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് പറയാണ്, യഥാർത്ഥ രൂപം ഈ ലോകത്ത് കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ച് കളയണം. അപ്പോ നമ്മുടെ ഈ ഭൗതികമാവുന്ന വൃക്ഷം, അതാണ് ഇവിടുത്തെ വൃക്ഷം. എത്രത്തോളം നമ്മള് നമ്മുടെ ബന്ധങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങുന്നുവോ അത്രത്തോളം നമ്മുടെ ബന്ധനങ്ങളാണത്. നമ്മുടെ കുട്ടി, നമ്മുടെ മകൻ, എൻ്റെ മകൻ, എൻ്റെ മകള്, അതേപോലെ തന്നെ എൻ്റെ മോന്. അപ്പൊ അങ്ങനെ നമ്മൾ ആ വല്ലാത്തൊരു അറ്റാച്ച്മെന്റിലേക്ക് പോകും തോറും നമ്മൾ ഈ ഭൗതികതയിൽ ഇങ്ങനെ ഈ കുഴിച്ച് ഒരു കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ അത് എടുക്കാൻ ഭയങ്കര പാടാ, അല്ലെ? ഇപ്പൊ നല്ല ഒരു താങ്ങ് കൊടുക്കാനായിട്ട് നമ്മൾ നല്ലോണം കുഴിച്ചിട്ട് ഒരു കൊടി നാട്ടിയിട്ടുണ്ടെങ്കിൽ അത് അത്ര വേഗമൊന്നും നമുക്ക് പറിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഭൗതികതയിലുള്ള അറ്റാച്ച്മെന്റും. നേരെ മറിച്ച് വെറുതെ ഒരു കുത്തിയിട്ട് എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ മനസ്സിൽ എല്ലാവരോടും സ്നേഹം വേണം എന്ന് പറഞ്ഞിട്ട് ആരെയും സ്നേഹിക്കേണ്ടെന്നല്ല, വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് പാടില്ല. ഞാനില്ലെങ്കിൽ എൻ്റെ മോൾ എന്ത് ചെയ്യും, ഞാനില്ലെങ്കിൽ എൻ്റെ മോൻ എന്ത് ചെയ്യും, ഞാനില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല, അവരെല്ലാവരും സുഖമായിട്ട് ജീവിക്കും. കുറച്ച് നാളത്തേക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവരെന്ത് പറ്റും? അവരവരുടെ കാര്യങ്ങളെല്ലാം നോക്കി അവർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ അച്ഛനും അമ്മയും ഇല്ലാണ്ടായിട്ട് നമ്മൾക്ക് കുറച്ച് നാളായത് നമ്മൾ ജീവിച്ചില്ലേ? അപ്പൊ അതേപോലെ തന്നെയുള്ളൂ ലോകത്തെല്ലാം.
ജനിച്ച ഉടനെ തന്നെ അമ്മമാര് മരിച്ച കുട്ടികൾ ജീവിക്കുന്നുണ്ട്. അപ്പൊ ആ കുട്ടികള് എങ്ങനെ വന്നു? അപ്പൊ എല്ലാം ഭഗവാൻ അറിയാം. എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും ഭഗവാൻ ദിവ്യോത്തമ പുരുഷനായി ക്ഷീരോദകശായി വിഷ്ണു ഉണ്ടല്ലേ. അപ്പൊ ഭഗവാൻ അറിയാം എല്ലാത്തിനും ഓരോ കാരണങ്ങൾ ഉണ്ടാവും. അപ്പൊ ആ മരം അല്ലെങ്കിൽ ആ അറ്റാച്ച്മെന്റ് നമ്മൾ എങ്ങനെയാണ് മാറ്റേണ്ടത്? വിരക്തി. എനിക്ക് എന്റെ ഭഗവാൻ മതി, എനിക്ക് എന്റെ ഭഗവാൻ ഉണ്ട്. അങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന് വേണ്ടി ഓരോ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, വൈഷ്ണവരുടെ കൂടെ സത്സംഗത്തിൽ കൂടെ. നമ്മൾ എവിടെ കണ്ടാലും എന്ത് കണ്ടാലും ഓടിച്ചെന്ന് അവിടെ ഇരിക്കണമെന്നില്ല. ഇപ്പൊ എല്ലാ അമ്പലങ്ങളിലും പോണോന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, എന്നെ മാത്രം ഭജിച്ചാൽ മതി, നിങ്ങൾ വേറെ എവിടെ പോയാലും ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് അതിനുള്ള ബലം തരണേന്ന് ഭഗവാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലും ശരി, നമ്മൾ പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അവിടെ തന്നെ കിടക്കണതിന്റെ ആവശ്യമില്ല. നമ്മൾക്ക് എപ്പോഴും ഭഗവാനുമായിട്ട് എങ്ങനെ സേവ ചെയ്യാം, എന്റെ കൃഷ്ണന് എനിക്ക് എന്ത് സേവ ചെയ്യാൻ പറ്റും, അതാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണ്ടത്. എന്നിട്ട് പറയണു, ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കുള്ള എല്ലാത്തിന്റെയും ഉറവിടമായ പരമ പുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പോ വിരക്തി അല്ലെങ്കിൽ വൈരാഗ്യം എന്ന ആയുധം കൊണ്ട് നമ്മുടെ വൃക്ഷം, നമ്മുടെ ഭൗതികമാവുന്ന ആഗ്രഹങ്ങളുടെ വൃക്ഷത്തിനെ നമ്മൾ ഇല്ലാണ്ടാക്കണം. ഞാൻ എൻ്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ശ്രീ ഭഗവാനിലും. അപ്പൊ ഇവിടെ നമ്മളോട് ആ ട്രീയെ പറ്റി തന്നെ പറഞ്ഞു തരാണ്. നമ്മള് എല്ലാവരും ബ്രഹ്മാവിന്റെ സൃഷ്ടികളാണെന്ന് നമുക്കറിയാം അല്ലെ. ഈ ബ്രഹ്മാവ് എവിടെന്നാ വന്നിട്ടുള്ളത്? ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിലുള്ള താമരമുട്ടിൽ നിന്നാണ് ഈ 14 ലോകങ്ങളും ബ്രഹ്മാവും എല്ലാം വന്നിട്ടുള്ളത്. അപ്പോ ഈ ഗർഭോദകശായി വിഷ്ണു എവിടെന്നാ വരുന്നത്? കാരണസമുദ്രത്തിലുള്ള കാരണോദകശായി വിഷ്ണുവിൽ നിന്ന് അല്ലെ. അപ്പോ കാരണോദകശായി വിഷ്ണു എങ്ങനെയാ വരുന്നത്? അപ്പൊ അങ്ങനെ നമ്മൾ നോക്കി പോകുമ്പോൾ നമ്മൾ അവസാനം എവിടെ ചെന്നെത്തണു? ഭഗവാനില്. അപ്പൊ ആ ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത്. അങ്ങനെ മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മൾ ഈ ഒരു ലോകത്തിന്റെ ചുറ്റി കഴിഞ്ഞാൽ നമ്മൾ എവിടെ ചെല്ലണം? ഈ ഭൗതിക ലോകത്തിൽ എത്തുന്നതിന് പകരം നമ്മള് ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മള് നന്നായിട്ട് ഭഗവാനെ വിചാരിക്കണം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് നല്ല പൊസിഷൻ, ഈ ഭൗതിക ലോകത്ത് തന്നെ ഹൈ പൊസിഷനിലൊരു ജോബ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും നമ്മൾ പഠിച്ച്, ഇപ്പൊ നമുക്കറിയാം ഒരു IAS എഴുതിയാലേ ഒരാൾക്ക് കളക്ടർ ആവാൻ പറ്റുള്ളൂ അല്ലെ. അപ്പോ ഡോക്ടറിന്റെ പരീക്ഷ എഴുതിയാലേ ഒരാൾക്ക് ഡോക്ടർ ആവാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാത്തിനും ക്വാളിഫിക്കേഷൻ, ഹൈ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലേ അതാത് മേഖലകളിലേക്ക് നമ്മൾക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഭഗവാന്റെ അടുത്ത് മാത്രം ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാണ്ട് നമ്മൾക്ക് എങ്ങനെ എത്താൻ പറ്റും? ആ ക്വാളിഫിക്കേഷനാണ് ശുദ്ധഭക്തി. അപ്പൊ ഈ ശുദ്ധഭക്തിയിലൂടെയുള്ള ഭക്തിയുടെ സേവനത്തിൽ കൂടെ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ. അപ്പൊ അതറിയണ ആളുടെ പിന്നെ ആഗ്രഹങ്ങളൊന്നുമില്ല, എവിടെ നിന്നാണ് നമ്മൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയാൽ. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. കാരണം നമുക്കിത് ഈ ഒരു വൃക്ഷത്തിനെ പറ്റി ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എന്നൊക്കെ പറയുമ്പോഴും ഭഗവാൻ നമുക്ക് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. മത്തപരതരന്നാസ്തി കിഞ്ചിതസ്തി ധനഞ്ജയ മൈ സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഒരു മാലയിൽ കോർത്ത മുത്തുകൾ പോലെയാണ് നമ്മളെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ട് പോലും ആ മാലയിലെ ചരടിനെ മനസ്സിലാക്കാനല്ല നമ്മൾ നോക്കണേ അല്ലെ. നമ്മൾ അപ്പുറത്തെ മുത്തും ഇപ്പുറത്തെ മുത്തും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അത്രയും നമ്മൾ ഭൗതികതയിൽ ഇരിക്കണാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ മായയോട് വൃക്ഷത്തിനെ ബന്ധം അറുത്തിട്ട് വേണം യഥാർത്ഥ വൃക്ഷത്തില് ചെന്നെത്താൻ. പിന്നെ ഇവിടെ 5ാമത്തെ ശ്ലോകം പറയണു, നിർമാനമോഹാജിത സംഘദോഷ ആധ്യാത്മനിത്യാ വിനിവൃത്ത കാമ ദ്വന്ദ്വിമുക്ത സുഖ ദുഃഖ സഞ്ചേർ ഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖ ദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ളവരാണ് ഭഗവാന്റെ ശാശ്വതമായ സാമ്രാജ്യത്തിൽ എത്തുന്ന ചോദിക്കുകയാണ് അല്ലെ. നിർമ്മാനമോഹ, നിർമ്മാനം
മോഹ. എന്താ നിർമ്മാന മോഹ എന്ന് പറഞ്ഞാൽ അതായത് മോഹവും അഭിമാനവും, അങ്ങനെ മാനവും മോഹം എന്ന് പറയില്ലേ, ഇത് രണ്ടും ഇല്ലാത്തൊരവസ്ഥ. പിന്നെന്താ ജിത സംഘദോഷ, സംഘദോഷം ജയിച്ചവനായിട്ട്. ജിത സംഘദോഷ, സംഘദോഷം ജനിച്ചിട്ട് എന്നെന്നും ആധ്യാത്മ നിത്യം, എന്നെന്നും ആധ്യാത്മികമായ കാര്യങ്ങളില് ജ്ഞാനത്തില് ആഗ്രഹിച്ചിട്ട് വിനിവൃത്ത കാമവാസനകളിൽ നിന്നെല്ലാം നിവൃത്തനായിട്ട്, അതിൽ നിന്നുള്ള ആ എന്താ പറയാ ആഗ്രഹങ്ങളിൽ നിന്നെല്ലാം മാറിയിട്ട് ദ്വന്ദ്വേർ വിമുക്ത. നമുക്കിങ്ങനെ സുഖം, ദുഃഖം, തണുപ്പ്, ചൂട്, മാനം, അപമാനം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. ദ്വന്ദ്വേർ വിമുക്ത സുഖ ദുഃഖ സഞ്ചേർ. അപ്പൊ ഈ സുഖ ദുഃഖങ്ങളാകുന്ന എല്ലാത്തിൽ നിന്നുള്ള അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്ന് നമ്മൾ എന്താവണം? മോചിതരാവണം അല്ലെ. ഗച്ഛന്ത്യമൂഢ പദം അവ്യയം തം, അതായത് അവ്യയമായ ഈ അമൂഢ ഇതുണ്ടല്ലോ, അമൂഢന്മാരായിട്ടിരിക്കണം. അതായത് മൂഢന്മാരെന്ന് പറഞ്ഞാൽ വിഡ്ഢികൾ, അവർക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ ഭഗവാനിലേക്ക് നമ്മളെല്ലാം ഭഗവാനെ സമർപ്പിച്ചാൽ നമുക്ക് ഭഗവാന്റെ ശാശ്വതമായ സാമ്രാജ്യം ലഭിക്കും. എപ്പോഴാണ്? നമ്മള് ബുദ്ധിമാന്മാരായിട്ട്. ഭഗവാൻ പറയണ്ട ഞാൻ നിങ്ങൾക്ക് ബുദ്ധിയോഗം തന്നിട്ടുണ്ടെന്ന് പറയണ്ട. അങ്ങനെ ബുദ്ധിയോഗത്തോടു കൂടെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഇവിടെ ഭഗവാന്റെ ലോകത്തിനെ പറ്റി നമുക്ക് നേരത്തെയും ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. ജന്മകർമ്മച്ച മേ ദിവ്യമേവയോ വേത്തി തത്വതാ തെക്താദേഹം പുനഃജന്മ നൈതി മാമേതി സ്വാർജുന. ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെയും ഭഗവാൻ എന്താ പറയണേ? ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യത് ഗത്വാന നിവർത്തന്തേ തദ്ധാമം പരമം മമ. എന്റെ ലോകം എങ്ങനെയുള്ളതാണ്? ന തദ്ഭാസയതോ സൂര്യോ. അവിടെ സൂര്യനൊന്നും അല്ല ഉദിക്കണില്ല അല്ലെ. ഇതിനു മുമ്പ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് 1000 സൂര്യചന്ദ്രന്മാര് വിശ്വരൂപ ദർശന സമയത്ത് നമ്മൾ കാണുന്നുണ്ട്. 1000 സൂര്യചന്ദ്രന്മാർ എങ്ങനെയാണോ അത്രയും തേജസ്സായിരുന്നു ഭഗവാൻ എന്ന് പറയുന്നുണ്ടല്ലേ. ഇവിടെ എന്താ പറയണേ? തദ്ഭാസേതേ സൂര്യോന ശശാങ്കോന പാവകഃ. അവിടെ നമുക്ക് ഭഗവാന്റെ ഈ ആധ്യാത്മിക ലോകത്തിനാണ് ഈ നമ്മൾ പറയുന്നത് ഗോലോക വൃന്ദാവനം അല്ലെ. ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലെ എന്തൊക്കെയാണ് ഇല്ലാതെ? ഇത് സൂര്യനും വേണ്ട, ചന്ദ്രനും വേണ്ട അല്ലെ വെളിച്ചം കൊടുക്കാൻ. പിന്നെന്താ? വൈദ്യുതിയും വേണ്ട. അപ്പോ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഗത്വാന നിവർത്തന്തേ തദ്ധാമം പരമം മമ. അങ്ങനെ അവിടെ എത്തിയിട്ടുള്ള ഒരാൾക്ക് തിരിച്ച് ഇവിടേക്ക് വരേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അവിടെ എത്തിയാൽ പിന്നെ ഭൗതിക ലോകത്തേക്ക് എത്തില്ല. പക്ഷെ അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ കുറെ കടമ്പകൾ നമ്മൾ കടക്കണം. കണ്ടോ? അത് ആ ഒരു എന്താ പറയാ, അത്രയും ഉയർന്ന ഒരു ആൾക്ക് മാത്രമേ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ഏഴാമത്തെ ശ്ലോകം. മമേ വാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്താ പറയണത്? എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഞങ്ങൾക്കറിയാം, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഭഗവാന്റെ അംശമാണ് നമ്മള്. ഭഗവാന്റെ അതായത് ഒരു വെള്ളത്തുള്ളി സമുദ്രജലം, സമുദ്രവും സമുദ്രജലത്തിന്റെ ഒരു തുള്ളി, രണ്ടും ക്വാളിറ്റി ഒന്ന് തന്നെയായിരിക്കും, പക്ഷെ ക്വാണ്ടിറ്റി വ്യത്യാസമായിരിക്കും. സമുദ്രജലത്തിനുണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള ആ എന്താ പറയാ അണുക്കളും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള സ്വഭാവങ്ങളും ആ ചെറിയ തുള്ളിയിലും ഉണ്ടാവും. എന്നാൽ സമുദ്രത്തിന്റെ അത്രയും ആ ഇതില്ല അല്ലെ, എന്താ പറയാ അറിവ് അല്ലെങ്കിൽ ആ ഒരു മെഷർമെന്റ് നമുക്ക് ഉണ്ടാവില്ല. ഒരു തുള്ളി എന്ന് പറയണതും സമുദ്രം എന്ന് പറയണതും വളരെ വ്യത്യാസമുണ്ട്. അപ്പൊ അതേപോലെയാണ് ഭഗവാൻ എന്ന് പറയണതും നമ്മൾ എന്ന് പറയണതും. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഒരു അംശം മാത്രമാണ്. ഭഗവാൻ എന്താണ്? എല്ലാ ജീവസത്തകളും ഭഗവാനിൽ നിന്നാണ് വരുന്നത് അല്ലെ. ഭഗവാൻ വിഭുവാണ്, നമ്മള് അണുവാണ്. ഭഗവാൻ ശാശ്വതനാണ്, നമ്മളും ശാശ്വതം തന്നെയാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്ത് വന്ന് നിൽക്കുന്നതിനാൽ ഈ ശരീരം നമ്മുടെ നശിച്ചു പോകുന്നതാണ്. അപ്പൊ അങ്ങനെ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നിറയെ ഈ ഇന്ദ്രിയങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്ത എന്താണ്? ബദ്ധമായ ജീവിതമാണ് അല്ലെ. ബദ്ധമായ ജീവിതം എന്ന് പറയുമ്പോൾ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ. നമുക്കറിയാം, നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം പല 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 കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. പക്ഷെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റണമെന്ന് എങ്ങനെയാണ്? മനസ്സിനെ നിയന്ത്രിച്ചാൽ നമുക്ക് ഈ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ പറ്റും.
അല്ലാണ്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ മാത്രം ബലം പ്രയോഗിച്ച് നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ ഇപ്പൊ കണ്ണ് കാണണ്ട എന്ന് പറയുമ്പോഴായിരിക്കും ചെവിക്ക് കേൾക്കണം എന്ന് തോന്നണം. അല്ലെങ്കിൽ ഒന്നും വേണ്ടാന്ന് വിചാരിച്ച് നമ്മൾ ഇരിക്കുമ്പോഴായിരിക്കും ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു സോങ് നമ്മൾ കേൾക്കണത്. എവിടുന്നോ എപ്പോഴോ കേട്ടിട്ടുള്ള ഒരു പാട്ടായിരിക്കും, പക്ഷെ അത് നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടാവും. അപ്പൊ നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ അതിൽ വീണു പോകും. അതാണ് മായ. പിന്നെ നമ്മൾ ചിലപ്പോൾ ചിലപ്പോൾ ഒരു തരി കേട്ടിട്ട് അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളൊക്കെ ഒരു പക്ഷെ അതായിരിക്കും നമ്മുടെ മനസ്സിൽ കിടക്കുക. അപ്പൊ അങ്ങനെ നമ്മളെ ആഗ്രഹങ്ങൾ, അതുപോലെ ഒരു പ്രസാദം നമ്മള് കുറച്ചൊന്ന് രുചി നോക്കി, പക്ഷെ നമുക്കത് മുഴുവനായിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്താവും? ഓ, അതിന് ഭയങ്കര സ്വാദായിരുന്നു, എനിക്കത് കഴിച്ചിട്ട് മതിയായില്ല എന്ന് നമ്മൾ പറയൂലേ. അപ്പൊ അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളും നമ്മുടെ അധീനതയിലല്ല. അത് മനസ്സിന്റെ ആ ക്വാളിറ്റി അനുസരിച്ച്, മനസ്സ് എത്രത്തോളം ഇതിനോട് എല്ലാത്തിലും കൂടുതൽ ആഗ്രഹങ്ങൾ, ആസക്തി ഉണ്ടാവണോ അതനുസരിച്ചിട്ട് ഈ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കും. അപ്പൊ നമ്മളെ ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കേണ്ടത് മനസ്സിനെയാണ്. ഇവിടെ കണ്ടില്ലേ, ഈ ഒരു തീയിൽ നിന്ന് തീപ്പൊരി ഉണ്ടാവണ പോലെ ഭഗവാന്റെ നിന്നാണ് എല്ലാ ജീവസത്തകളും വരുന്നത്. 8ാമത്തെ ശ്ലോകം. ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീദ്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. എങ്ങനെയാണ് നമ്മുടെ ശരീരം വിട്ട് നമ്മൾ പോണത്? അതായത് ഇവിടെ നമുക്ക് ഇപ്പൊ കാറ്റ് സുഗന്ധത്തിനെയും കൊണ്ട് പോകൂലേ. ഇപ്പൊ നല്ല മുല്ല വിടർന്ന് നിൽക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ കാറ്റിന് എന്തോ ഒരു സുഗന്ധമായിരിക്കും. അതേ കാറ്റിന് ഒരു മാറ്റവും ഇല്ല അല്ലെ. ആ സുഗന്ധം വഹിച്ചു കൊണ്ടുപോണ കാറ്റ് കുറച്ചങ്ങോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഇതുണ്ടാവില്ലേ, ഡ്രെയിനേജ്. അങ്ങനെ ആ ഡ്രെയിനേജിന്റെ മുകളിൽ കൂടെയാണ് ആ കാറ്റ് പോകുമ്പോഴെന്താ, ഈ അടുത്ത് കിട്ടുന്ന ആൾക്ക് എന്താ കിട്ടുക? ഡ്രെയിനേജിന്റെ മണമായിരിക്കും. അപ്പൊ കാറ്റ് അപ്പോഴും ഒന്ന് തന്നെയാണ്. കാറ്റ് വരണ ആ സുഗന്ധം വഹിച്ചുകൊണ്ട് പോണ പോലെ തന്നെ ദുർഗന്ധവും വഹിച്ചുകൊണ്ട് പോണതുണ്ടല്ലേ. അപ്പൊ ഈ കാറ്റ് ഇങ്ങനെ കൊണ്ടുപോണ പോലെയാണ് നമ്മുടെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഭഗവാൻ നമ്മൾ പോണതെന്നാണ് പറയണത്. അപ്പൊ എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ, അപ്പൊ അത് എങ്ങനെയുള്ള ആഗ്രഹങ്ങളാണോ അതിനനുസരിച്ചിട്ട് നമ്മൾ വേറൊരു ശരീരം നമുക്ക് കിട്ടും. അപ്പൊ എന്താ പറയാ, അങ്ങനെ നമ്മുടെ അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപയോഗിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കേണ്ട വരുമ്പോ അതുകൊണ്ടാണ് പറയണത്, നമ്മൾ എപ്പോഴും ഭഗവാന്റെ മാത്രം ചിന്തയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൗതിക ശരീരം നമ്മൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് ആധ്യാത്മിക ശരീരം കിട്ടണമെങ്കിൽ നമ്മൾ എപ്പോഴും ഭഗവാന്റെ തന്നെ ചിന്തയിലായിരിക്കണം. അപ്പൊ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ ജനന മരണങ്ങൾ ചക്രങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കുള്ളൂ. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പത്തിലെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പോ നമ്മുടെ ഗുണങ്ങളാണ്, നമ്മൾ ഇന്നലെ മനസ്സിലാക്കി, ത്രിഗുണങ്ങളാണ് നമ്മുടെ സ്വഭാവം, അല്ലെങ്കിൽ ത്രിഗുണങ്ങളാണ് നമ്മുടെ ജീവസത്തയുടെ ജീവസത്തയായിട്ട് ഓരോരോ നമ്മുടെ ത്രിഗുണങ്ങളെ ബാധിക്കുന്നതനുസരിച്ച് തന്നെ ആകൃതി, നമ്മുടെ അടുത്ത കർമ്മങ്ങൾ ഉണ്ടാവണത് അല്ലെ. ഈ കർമ്മത്തിനനുസരിച്ചിട്ടാണ് നമുക്ക് ഓരോ ശരീരങ്ങൾ ലഭിക്കുന്നത്. അപ്പൊ ആ ശരീരം ഏതാണോ ആ ശരീരത്തിനനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കേണ്ടി വരും. ഇപ്പൊ ഒരു പട്ടിയായിട്ട് നമ്മൾ ജനിച്ചാൽ പട്ടി പോലെ നമ്മൾ കുരയ്ക്കണം, കാരണം ആ പട്ടിയുടെ ആകൃതി അതാണ്. അപ്പൊ ഈ ജീവസത്ത തന്നെയാണ് എല്ലാത്തിലേക്കും വരുന്നത്. അപ്പൊ നമ്മൾ എന്താവേണ്ടത്? നമ്മൾക്ക് ഭഗവാന്റെ അത്രയും അനുഗ്രഹമുള്ള ആൾക്കാരാണ് ഈ ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇത് അറിയണില്ല അല്ലെ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ഒരു ശരീരം കിട്ടുക, മനുഷ്യ ശരീരം കിട്ടുന്നത് അത്രയും ഭാഗ്യം ചെയ്യുമ്പോഴാണ്. 84 ലക്ഷം ജീവജാലങ്ങളിൽ നിന്ന് ഓരോ ജീവജാലങ്ങളും നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയിട്ട് എത്ര തരത്തിലുള്ള വർഗങ്ങൾ ഉണ്ടല്ലേ ഓരോ ജീവജാലങ്ങളിലും. അപ്പൊ അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും നമ്മൾക്ക് ഭഗവാനിന്റെ കാര്യങ്ങൾ, നമുക്കൊരു മനുഷ്യജന്മം കിട്ടിയത് എന്തിനാണ്? നമ്മൾ ഈ മനുഷ്യ ശരീരത്തിൽ കൂടി മാത്രമേ നമുക്ക് ഭഗവാനെ പറ്റി പറയാനും അറിയാനും സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളും മൃഗങ്ങളും തമ്മിൽ ഒരു വ്യത്യാസമില്ല അല്ലെ. മൃഗങ്ങൾ എന്താ ചെയ്യണത്? ആഹാരം, നിദ്ര, ഭയമൈഥുനം അല്ലെ. ഈ 4 വഴി കൂടെ തന്നെയാണ് മനുഷ്യനും പോണുള്ളൂ. വെറുതെ ഭക്ഷണം കഴിച്ച് വെറുതെ കിടന്നുറങ്ങി വെറുതെ എന്താ പറയാ, ഇണ ചേരാൻ തോന്നുമ്പോ ഇണ ചേർന്ന് ആൾക്കാരെ കാണുമ്പോൾ ഭയം തോന്നി. ഇതും നമ്മളും ഒരു മനുഷ്യനും തമ്മിൽ, ഒരു മൃഗം തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? അപ്പോ ഒരു മനുഷ്യജന്മം തന്നിട്ടുള്ളത് തിന്നു കുടിച്ച് ജീവിച്ച് മരിക്കാനല്ല. മനുഷ്യ ശരീരം തന്നിട്ടുള്ളത് ഈ ശരീരത്തിൽ നിന്ന് നമ്മൾ എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കി ഈ ബന്ധങ്ങളിൽ നിന്ന് എങ്ങനെ നമുക്ക് മോക്ഷം നേടാം, അല്ലെങ്കിൽ അടുത്ത ഒരു ജന്മെങ്കിലും നമുക്ക് നല്ലൊരു ഭക്തന്റെ കുടുംബത്തിൽ ജനിക്കാനുള്ള ഒരു ശരീരമെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്. അല്ലാത്ത പക്ഷം നമ്മളെ ശരിക്കും ആലോചിച്ചാൽ നമ്മൾ ഭഗവാനോട് നന്ദി പറയണം അല്ലെ.
എല്ലാ തരത്തിലും. ചിലപ്പോൾ ഇത്തിരി പൊക്കം കുറഞ്ഞു എന്ന് വരും, ചിലപ്പോൾ ഇത്തിരി പൊക്കം കൂടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് സൗന്ദര്യം കുറവുണ്ടാവും, ചിലപ്പോൾ സൗന്ദര്യം കൂടുതലുണ്ടാവും എന്നൊക്കെയുള്ള വ്യത്യാസങ്ങള് ഓരോരോ കർമ്മങ്ങൾക്കനുസരിച്ചിട്ടാണ്. നമ്മൾ ആരും കളിയാക്കാനായിട്ട് നമുക്കാരെയും മോശമാക്കി പറയാനുള്ള ഉത്തരവാദിത്തമില്ല. എന്നാലും ആലോചിച്ച് നോക്കൂ, എല്ലാ ഇന്ദ്രിയങ്ങളും പെർഫെക്റ്റ് ആക്കിയിട്ട് ഭഗവാനെ കാണാൻ, ഭഗവാനെ പറ്റി കേൾക്കാൻ, ഭഗവാന്റെ പ്രസാദം രുചിക്കാൻ, ഭഗവാന്റെ അമ്പലങ്ങളിലേക്ക് നടന്നു പോവാനായിട്ടുള്ള കാലുകള്, ഭഗവാന് വേണ്ടി സേവ ചെയ്യാൻ പറ്റിയ കൈകള്, ഇതൊക്കെ നിസ്സാരല്ല. ഇതെല്ലാം ഉള്ളത് കൊണ്ടാണ് നമുക്ക് അതിന്റെ കുറവ് മനസ്സിലാക്കാത്തത്. കണ്ണ് കാണാൻ പറ്റാത്ത ഒരാളോട് ചോദിച്ചാലേ കണ്ണിന്റെ വില അറിയും. ചെവി കേൾക്കാൻ പറ്റാത്ത, ഒരിക്കലും ഭഗവാന്റെ നാമങ്ങളോ രൂപങ്ങൾ അല്ല ഭഗവാന്റെ ഇതിനെ പറ്റിയോ കീർത്തനങ്ങളോ കേൾക്കാൻ പറ്റാത്ത ഒരാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരിക്കലും അതൊന്നും ചിന്തിക്കാറില്ല അല്ലെ. അപ്പോ ഓരോ അവയവങ്ങളും ഭഗവാന്റെ കാര്യങ്ങളെ കേൾപ്പിക്കാൻ നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള ഒരു അവസരമാണ്. അപ്പൊ അതിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വേറൊന്നും വേണ്ട കൃഷ്ണ, എനിക്ക് ഇത് മതി എന്നുള്ള ആ ഒരു മനസ്സിലേക്ക് നമ്മൾ എത്താൻ സാധിക്കണം. നമ്മൾ നിസാരം നമ്മുടെ ബന്ധങ്ങളുടെ ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് നമ്മുടെ ജീവിതം നമ്മൾ കളയാണ്. ഈ ഓരോ ജീവസത്യം ഓരോ വ്യക്തിയാണല്ലേ. ഇപ്പൊ ഞാൻ ഇവിടെ ജനിച്ച പോലെ തന്നെയാണ് നിങ്ങളും. നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് നമ്മുടെ ഭഗവാനെ അടുത്തെത്താൻ സാധിക്കണം. അതിൽ നമ്മുടെ ബന്ധങ്ങളെ ഒന്നും നമ്മൾ ഉപേക്ഷിക്കണ്ട. പക്ഷെ അതിലായിരിക്കരുത് നമ്മുടെ മനസ്സ് മുഴുവനും. മനസ്സെപ്പോഴും ഭഗവാനിലായിരിക്കണം. ഭഗവാന്റെ ആ പാദപങ്കജങ്ങളിൽ അല്ലെ എപ്പോഴും. കുന്തിദേവി പറഞ്ഞ പോലെ, ഭഗവാനെ എനിക്ക് എപ്പോഴും അങ്ങയുടെ സ്മരണയിൽ തന്നെ ഇരിക്കാൻ സാധിക്കണം. അതുകൊണ്ട് ദുഃഖം തന്നോളാനാ കുന്തിദേവി പറഞ്ഞത്. കാരണം അപ്പൊ ഭഗവാൻ കൂടെ ഉണ്ടാവൂലോ എന്ന്. അപ്പൊ അത്രയ്ക്കുള്ള ഇതൊന്നും അല്ല നമ്മൾ അത്രയ്ക്കൊന്നും എത്തിയിട്ടില്ല അല്ലെ. ആ കുന്തിദേവിയുടെ ആ ഒരു തലം എന്ന് പറയണതെന്ന് നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു തലാണ്. അപ്പൊ ആ പങ്കജങ്ങൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ എപ്പോഴും ധ്യാനിക്കാൻ പാകത്തിന് ഭഗവാനെ അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാവണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ. 9ാമത്തെ ശ്ലോകത്തില് സ്ത്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം മറ്റൊരു നമ്മളിപ്പോ പറഞ്ഞതാണ് 10ാമത്തെ ശ്ലോകം. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുജ്ഞാനം വാ ഗുണാന്വിതം പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ. എന്താ പറയണത്? ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടു പോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദതി സിദ്ധയെന്നല്ലേ. വളരെ എത്രയാണ്? മനുഷ്യാണാം സഹസ്രേഷു, 1000ങ്ങളിൽ ഒരുവന് മാത്രമേ ഭഗവാനെ പറ്റി എന്തെങ്കിലും ഒന്ന് അറിയണുള്ളൂ. ആ 1000ത്തിൽ തന്നെ ഒരേ ഒരാളാണ് ശരിക്കും ഭഗവാനെ പറ്റി മനസ്സിലാക്കണുള്ളൂ. ഇപ്പൊ നമ്മുടെ പ്രഭുപാദയുടെ കൂടെ തന്നെ എത്രയോ ആളുകൾ ഉണ്ടായിരുന്നു, ശ്രീല സരസ്വതി സിദ്ധാന്ത സ്വാമികളുടെ ശിഷ്യന്മാരായിട്ട്. പക്ഷെ അവർക്ക് ആർക്കും സാധിച്ചില്ല അല്ലെ ഭഗവാനെ പറ്റി നമുക്ക് തരാനായിട്ട്. ഭഗവത് പ്രേമം തരാനായിട്ട് പ്രഭുപാദയ്ക്ക് മാത്രമേ നമുക്ക് സാധിച്ചുള്ളൂ. അപ്പൊ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ. ഭഗവാൻ അതാ പറയണത്. എത്രയോ ഇപ്പൊ നമ്മൾ തന്നെ എത്രയോ ആളുകൾ ഇതിലുണ്ട്. ഇതിൽ ഭഗവാൻ ഇഷ്ടപ്പെട്ട ഭക്തൻ ആരാണെന്നുള്ളത് ഭഗവാനെ അറിയുള്ളൂ. അങ്ങനെ ഒരു ഭക്തന് വേണ്ടിയിട്ടായിരിക്കും ഭഗവാൻ ഇങ്ങനെ ക്ലാസ്സുകൾ വെച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ഏതാണ് ആ ഭക്തൻ എന്നുള്ളത് ഭഗവാന് ഇങ്ങനെ നമ്മൾ പറയില്ലേ, ഇങ്ങനെ ചൂസ് ചെയ്തെടുക്കുകയാണെന്ന് പറയില്ലേ, അതേപോലെ എടുത്തവരാണ് നമ്മളെല്ലാവരും. ഭഗവാന്റെ പൂന്തോട്ടത്തിലെ ഓരോരോ പൂക്കളാണ്. അപ്പൊ ആ പൂക്കളില് ഭഗവാന്റെ അടുത്ത് പാദങ്ങളിലേക്ക് എത്താൻ പറ്റിയ പൂവ് ഏതാണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അങ്ങനെ ഭഗവാൻ എന്താ പറയാ അപ്പൊ ഭഗവാൻ എന്താ പറയണത്? മൂഢന്മാര്, ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റാത്തവര് മാത്രമാണ് എന്താ പറയാ മനുഷ്യന്റെ പോലെയാണ് ഭഗവാൻ ജനിച്ചത്, ഭഗവാൻ മനുഷ്യനാണ് എന്നൊക്കെ പറയണത് അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണ്, ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. യദന്തോ യോഗിനൈശ്ചൈന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും
ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്, അജ്ഞാനത്തിൽ ഇരിക്കുന്നവർക്ക് ഒരിക്കലും, അജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ പറ്റിയും സ്വയമായിട്ടുള്ള ജ്ഞാനം ഇല്ലാത്തവർക്ക് ഒരിക്കലും ഭഗവാനെ പറ്റി മനസ്സിലാക്കാൻ പറ്റില്ല. അവര് എന്തൊക്കെ ഇനി എത്ര പ്രയത്നിച്ചാലും അവർക്ക് അറിയില്ല. അവര് ഭഗവാനെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു ഭക്തന്റെ സത്സംഗം കൂടിയേ തീരും. ഒരു ഭക്തനിൽ കൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനാണ് നമ്മുടെ ഈ ഗുരുശിഷ്യ പരമ്പരയ്ക്ക് നമ്മൾ എത്ര നമസ്കാരം ചെയ്താലും മതിയാവില്ല. ഇപ്പൊ എല്ലാവരും അത്രയും വലിയ ഡിവോട്ടീസ് ആണോ ഭക്തനാണോ എന്നല്ല, നമ്മുടെ ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വരുന്നത് കൊണ്ട് എന്താണോ നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്, അത് നമ്മുടെ ഗുരുക്കന്മാര് പറഞ്ഞു തന്നുള്ളത്, അതെല്ലാം നമ്മളും പറയാൻ ശ്രമിക്കണം. അപ്പൊ എത്രത്തോളം വലിയ ഭക്തന്മാരെന്നല്ല, പക്ഷെ നമുക്ക് ഒരിക്കലും നമുക്ക് തെറ്റായ ഒരു നോളജ് ഇവിടെ നിന്ന് കിട്ടില്ല. ശരിയായ ഒരു ജ്ഞാനം നമുക്ക് ഈ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പൊ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാരുണ്യം വേണം, അല്ലെ? അല്ലാത്തവർക്ക് എന്താണ് നടക്കണതെന്ന് പോലും നമ്മൾ പറഞ്ഞാൽ പോലും അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. 12ാമത്തെ ശ്ലോകം. യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. എന്താ പറയണത്? പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത് നമ്മളോട്? ഭഗവാന്റെ ബ്രഹ്മജ്യോതിസ് അല്ലെ? നമുക്കറിയാം ഭഗവാന്റെ ബ്രഹ്മജ്യോതിസാണ്. അവിടെ തദ്ഭാസേതേ സൂര്യനോ ശശാങ്കവനോ പാവകായത് ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമാന്ന് ഭഗവാൻ നമുക്ക് 5ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തന്നതാണ്, അല്ലെ? അവിടെ അത്രത്തോളം ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവനം മുഴുവനും ഭഗവാന്റെ ഇങ്ങനെ ബ്രഹ്മജ്യോതിസ് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് നമുക്കവിടെ ഒരിക്കലും എന്താ പറയാ, ഒരു തരത്തിലുള്ള വേറെ വെളിച്ചത്തിന്റെ ആവശ്യമില്ല. എന്നാൽ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് എപ്പോഴും പകല് സൂര്യന്റെ വെളിച്ചവും രാത്രി ചന്ദ്രന്റെ പ്രകാശവും നമുക്ക് വേണം. അപ്പൊ ഈ സൂര്യനും ചന്ദ്രനും പ്രകാശം കൊടുക്കുന്നത് ആരാണെന്നാണ്? ഭഗവാൻ. ഈ ഭഗവാനിൽ നിന്നാണ്, ഭഗവാന്റെ തേജസ്സാണ് ഈ ചന്ദ്രന്റെയും സൂര്യന്റെയും അഗ്നിയുടെയും എല്ലാത്തിന്റെയും ഉറവിടം. 13. ഗാമാവിശ്യശ്ച ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മക. എന്താ പറയണത്? ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പോ നമ്മൾ കാണണ ഇപ്പോ നമ്മൾക്ക് അതിന്റെ അർത്ഥം എന്താ? അതായത് നമ്മൾക്കറിയാം അട്രാക്ഷൻ, അല്ലെ? നമുക്ക് ഗുരുത്വാകർഷണം എന്ന് പറയുന്നത് അറിയാം. അപ്പൊ ഈ നമ്മൾ പറയുന്നുണ്ട് ഈ ഗുരുത്വാകർഷണകാരനാണ് ഇത് അതിന്റെ ഭ്രമണപഥത്തില് ചലിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ സയൻസിൽ പഠിക്കുന്നുണ്ട്. ഇവിടെ ഭഗവാൻ എന്താ പറയണത്? ഓരോ ഗ്രഹങ്ങളിലും ഞാൻ ഉൾപ്പൂകിയിട്ട് എന്റെ ശക്തി കൊണ്ടാണെന്ന് അതിനെ ഭ്രമണപഥത്തിൽ നിർത്തുന്നത്. അപ്പോ ഭഗവാന്റെ ശക്തിയാണ് ആ എന്താ പറയണത്, ഈ ഗുരുത്വം, അല്ലെ? ഗുരുത്വാകർഷണം എന്ന് പറയുന്നതും ഭഗവാന്റെ ശക്തിയാണ്, അല്ലെ? അപ്പൊ പിന്നെന്താ ഭഗവാൻ പറയുന്നത്? ചന്ദ്രനിൽ നിന്ന് ഇപ്പൊ നമുക്കറിയാം നമ്മളെ ഈ കാണുന്ന പച്ചക്കറികൾക്കായാലും പഴവർഗ്ഗങ്ങൾക്കായാലും ഒരു പ്രത്യേക രസങ്ങളുണ്ട്. ഈ രസം വരുന്നത് എവിടെ നിന്നാണ്? ചന്ദ്രപ്രകാശം. അപ്പൊ നമ്മൾ വിചാരിക്കണില്ല സൂര്യപ്രകാശം മാത്രമല്ല, സൂര്യപ്രകാശം ഫോട്ടോസിന്തസിസ് നടക്കണം നമുക്കറിയാം, അല്ലെ? ഇലകളിലെ കാർബൺ ഡൈ ഓക്സൈഡും അതേപോലെ തന്നെ സൂര്യന്റെ പ്രകാശം കൂടെ വരുമ്പോഴാണ് അത് ഉൽപ്പാദിപ്പിക്കുന്നത്, അല്ലെ? അതിന് വേണ്ട ആഹാരം. അപ്പോ അതേപോലെ തന്നെ ഇതിന് വേണ്ട സ്വാദ് കൊടുക്കുന്നത് ആരാണ്? ചന്ദ്രൻ. അപ്പൊ ചന്ദ്രന്റെ സൂര്യന്റെ ഒക്കെ പ്രാധാന്യം നമുക്ക് ഭഗവാൻ ഇതിൽ പറഞ്ഞു തരികയാണ്. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പച്ചാമന്യം ചതുർവിധം. ഇവിടെ പിന്നെ ഭഗവാൻ എന്താ പറയണത്? അപ്പൊ ഇതെല്ലാം നമുക്ക് ഭഗവാൻ തരണ്ട്, രസങ്ങളെല്ലാം തരണ്ട് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. അഹം വൈശ്വാനരോ ഭൂത. ഭഗവാനാണ് നമ്മുടെ വൈശ്വാനര അഗ്നിയായിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും വയറില് ആമാശയത്തിലുള്ളത്. എന്നിട്ട് എന്താ ചെയ്യണത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് അത് പലതരത്തില് ദഹിപ്പിക്കണമെന്ന്. അപ്പൊ പചാമന്യം ചതുർവിധം 4 തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടെന്നാ പറയാ. ചവച്ചിറക്കണത്, ചവച്ച് കുടിക്കുന്നത്, അതുപോലെ തന്നെ ചവച്ച് കഴിക്കുന്നത്. അപ്പൊ അങ്ങനെ തരത്തിലുള്ള 4 തരത്തിലുള്ള ഈ ഭക്ഷണങ്ങളെയും ഭഗവാനാണ് വൈശ്വാനരനായിട്ട് കൂടെ ദഹിപ്പിക്കുന്നത്. ആ വൈശ്വാനരനായിട്ട് ദഹിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ഭഗവാൻ നമ്മുടെ ആമാശയത്തിൽ ഇരിക്കുമ്പോൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് 9ാമത്തെ അധ്യായത്തില്
പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയശ്ചതി. അല്ലെ, പത്രമായാലും വേണ്ടില്ല, പുഷ്പമായാലും വേണ്ടില്ല എന്നേ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. മാംസം തരണമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല. അല്ലെ, അപ്പൊ നമ്മള് മാംസം കഴിച്ചാൽ അതിന്റെ അർത്ഥം എന്താ? ഭഗവാന് നമ്മൾ മാംസം നേദിക്കണ പോലെയല്ലേ നമ്മൾ കഴിക്കുമ്പോ. കാരണം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ ഭഗവാൻ വൈശ്വാനര അഗ്നിയായിട്ട് ഇരിക്കണു. അല്ലെ, അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. ഭഗവാനെ, ഇതൊന്നും ഞങ്ങൾക്ക് കഴിക്കാൻ പാടില്ലെന്ന്. അങ്ങനെയല്ല, നമ്മൾ അതെല്ലാം മനസ്സിലാക്കുക. ഒരു ജീവിയെ നമ്മൾ കൊന്നാലുള്ള ബുദ്ധിമുട്ടുകള്, അപ്പൊ അതിനെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ അതെല്ലാം മനസ്സിലാക്കണം. പിന്നെ 15ാമത്തെ ശ്ലോകം പറയുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിർജ്ഞാനമോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. എന്താ പറയണത്? സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. അപ്പൊ ഭഗവാൻ പല രൂപത്തിൽ നമ്മുടെ ശരീരത്തിലുണ്ട്. അല്ലെ, പിന്നെ ഹൃദയത്തിൽ നമുക്കറിയാം ഭഗവാൻ തന്നെ ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് പരമാത്മ രൂപത്തിൽ നമ്മുടെ കൂടെ ഉണ്ട്. ക്ഷേത്രജ്ഞനായിട്ട് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഭഗവാൻ പറയണു. ഇത് തന്നെ ഭഗവാൻ ഇവിടെ പറഞ്ഞു. വൈശ്വാനരനായിട്ട് അഗ്നിയായിട്ട് ഞാൻ നിങ്ങളുടെ ശരീരത്തില് ഭക്ഷണം, അല്ലെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെ ഇത് ദഹിപ്പിക്കുന്നത് ഭഗവാനാണെന്ന് പറഞ്ഞു. ഇനിയും ഭഗവാൻ എന്താ നമ്മളോട് പറയണത്? സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. അപ്പൊ നമ്മള് പറയണില്ല ഒരാളും കാണാണ്ട് എനിക്ക് ചെയ്യാൻ പറ്റി. ഒരാളെയും കാണാണ്ട് ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ഉള്ളിൽ ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാനെ കാണാണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പിന്നെന്താ പറയണത്? ജ്ഞാനവും മറവിയും ഞാൻ തന്നെയാണെന്ന്. അപ്പൊ ഭഗവാൻ എന്തിനാ ജ്ഞാനവും മറവിയും നമുക്ക് തന്നേക്കണേ? ഇപ്പൊ നമ്മൾ ഈ ഒരു ജന്മം മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. കുറേ ജന്മങ്ങൾ മുമ്പിൽ ഞാൻ ഇതായിരുന്നു, രാജാവായിരുന്നു, അല്ലെങ്കിൽ ഞാനായിരുന്നു ഇതിന്റെ അധിപൻ എന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ നമുക്ക് ഈ ജന്മത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല ജീവിക്കാൻ. അല്ലെ, അപ്പൊ ഈ ജന്മത്തിലുള്ള പല കാര്യങ്ങൾ തന്നെ നമുക്ക് ഓർക്കണം എന്ന് ഇഷ്ടമില്ല. അപ്പൊ പിന്നെ നമ്മൾക്ക് കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ ജന്മത്തിൽ കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ ഭഗവാൻ അതിനാണ് നമുക്ക് മറവി ഒരു അനുഗ്രഹമായിട്ട് തന്നിട്ടുണ്ട്. ജ്ഞാനം, ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം തരുന്നുണ്ട്. ഞാൻ ആരാന്നുള്ള ജ്ഞാനം തരുന്നുണ്ട്. അല്ലെ, എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ആരെയാണ്? ഭഗവാനെ തന്നെ. അങ്ങനെ വേദാന്തങ്ങളും എല്ലാം ഉണ്ടാക്കിയത് ഭഗവാൻ തന്നെയാണ്. 16ാമത്തെ അധ്യായത്തിൽ പറയുന്നു. ദ്വാവിമോ പുരുഷൗ ലോകേ ക്ഷരഞ്ചാക്ഷര ഏവച ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ. ഇവിടെ ഭഗവാൻ പറയാണ്, പുരുഷന്മാർ രണ്ടു വിധം, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുന്നില്ല. അപ്പൊ നമ്മൾക്കറിയാം, സാധാരണ മനുഷ്യന് ന്യൂനതകളില്ലേ? 4 വിധത്തിലുള്ള ന്യൂനതകളുണ്ട്. അവര് മായയ്ക്ക് വശംവദരാകുന്നു, വഞ്ചനയ്ക്ക് ഇത് വരുന്നു, അവർക്ക് തെറ്റുപറ്റുന്നു, അവരുടെ ഇന്ദ്രിയങ്ങള് അപൂർണങ്ങളാണ്. ഇങ്ങനെ 4 തരത്തിലുള്ള ന്യൂനതകൾ ഒരു സാധാരണ മനുഷ്യനുണ്ട്. അതേസമയം ആധ്യാത്മിക ലോകത്തിലാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള കുറവുകളും ഉണ്ടാവില്ല. അതാണ് ഭഗവാൻ 2 തരത്തിലുള്ള പുരുഷന്മാരുണ്ട് എന്ന് പറയുന്നു. പിന്നെ ഉത്തമ പുരുഷൻ ആരാണ്? ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ വിഭർത്തവ്യയ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുമുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവരെ പുലർത്തിപ്പോരുന്നു. ഈ എന്താ പറയണ, ഇവിടെ ഭഗവാനാണ് ഈ 3 ലോകങ്ങളിലും നിത്യോ നിത്യാനാം ചേതനാനാം. അല്ലെ, അപ്പൊ ഭഗവാനാണ് എല്ലാ തരത്തിലുള്ള ഈ ബദ്ധജീവാത്മാക്കളെയും മുക്തരായവരെയും എല്ലാവരെയും ഭഗവാനാണ് അന്തർഗതനായിട്ട് അവിടെ പുലർത്തിപ്പോരുന്നത്. ഭഗവാൻ നമ്മളെ പലതരത്തിൽ സംരക്ഷിക്കുക, അങ്ങനെ സുഖ ദുഃഖങ്ങളിൽ നിന്ന് എല്ലാത്തിൽ നിന്നും, അല്ലെ, പരമാത്മാ രൂപത്തില് സർവ്വജീവികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്തിട്ട് അങ്ങനെ ഭഗവാൻ എന്താ ചെയ്യണത്? നമ്മളെ ശാന്തി കിട്ടാനായിട്ട് യോഗ്യരാക്കുന്നു. 18ാമത്തെ ശ്ലോകം പറയുന്നു. യസ്മാത് അക്ഷരമതീതോഹം അക്ഷരാദപിചോത്തമാ അദോസ്മി ലോകേ വേദേ ച പ്രഥിതാ പുരുഷോത്തമാം. ഭഗവാൻ ആരാണ്? ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ പുരുഷോത്തമ എന്ന് നമുക്ക് പല പ്രാവശ്യം, അല്ലെ, പുരുഷന്മാരിൽ ഉത്തമൻ. എന്തുകൊണ്ടാണെന്നാ പറയണത്? ഭഗവാൻ ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീതനാണ്. എല്ലാത്തിനും, ക്ഷരങ്ങൾക്കും, നശിക്കുന്നതും നശിക്കാത്തതിനും എല്ലാത്തിനും ഒന്നിനെയും ഭഗവാന് ഒന്നും
ഭഗവാൻ പറയുന്നുണ്ട് ഞാൻ ഒന്നിനെ ആശ്രയിക്കുന്നില്ല, പക്ഷെ എന്നിൽ നിന്നാണ് എല്ലാം വരുന്നതെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് മയാ തദമിതം സർവം ജഗത് അവ്യക്തമൂർത്തിന മസ്താനി സർവഭൂതാനി, അല്ലെ? അപ്പൊ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? ഞാനാണ് മയാ തദമിതം സർവം ജഗത് അവ്യക്തമൂർത്തിന, ജഗത്തിൽ മുഴുവനും അവ്യക്തമൂർത്തിയായിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ മസ്താനി സർവഭൂതാനി ന ചാഹം തേഷു അവസ്ഥിത, ഞാൻ എല്ലാ ജീവജാലങ്ങളും എന്നിലാണെങ്കിലും ഞാൻ അവരിലൊന്നും അല്ല എന്ന് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെയുള്ള ആ ഭഗവാനാണ് പുരുഷോത്തമൻ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ സർവശ്രേഷ്ഠനായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടാണ്? എല്ലാത്തിനും അതീതനാണ് ഭഗവാൻ. ഒന്നിനെയും ഭഗവാൻ അധീനതല്ല, അതീതനാണ്. 19ാമത്തെ ശ്ലോകം. യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ സേവനത്തിൽ ചെയ്യാനായിട്ട് താല്പര്യം നമുക്ക് എപ്പോഴാ വരുന്നത്? ഭഗവാനെ പറ്റി ഒരു സംശയവും ഇല്ലാണ്ട് അറിയുന്ന ആള്. അപ്പൊ അങ്ങനെ സംശയമില്ലാണ്ട് അറിയുന്ന ഒരാൾക്ക് മാത്രമേ ഭഗവാൻ സേവനം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ 20ാമത്തെ ശ്ലോകം പറയുന്നു. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. അപ്പോ ഇവിടെ ഭഗവാൻ അർജുനനെ എന്താ പറയുന്നത്? ഭാരത, അല്ലെ? ഭരതന്റെ കുലത്തിലുള്ള ആളാണല്ലോ. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. അപ്പോ ഈ എന്താ പറയാ, അനഘ എന്ന് പറയണ്ടല്ലേ? ശാസ്ത്രം ഇതമുക്തം മയാ അനഘ എന്ന് പറയുന്നത് പാപരഹിതനെ. അപ്പൊ പാപരഹിതനായ അർജുനനോട് എന്താ ഭഗവാൻ പറയണത്? ഈ ഉപദേശിച്ച ജ്ഞാനം ഗുഹ്യതമമാണ്, അല്ലെ? ഇതറിയുന്നവർ ബുദ്ധിശാലികളും അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരികയും ഉണ്ട്. അപ്പൊ അതായത് ഭഗവാൻ ഇപ്പൊ നമ്മളോട് എന്താ പറഞ്ഞു തരുന്നത്? ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഈ ഭക്തിയുത സേവനങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എപ്പോൾ നമ്മൾ ആധ്യാത്മികമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് വരുമ്പോൾ അതോടുകൂടെ നമ്മൾ ഈ ഭൗതികതയിൽ നിന്ന് കുറേശ്ശെ നമ്മൾ അകന്ന് നിൽക്കുകയാണ്. അതായത് നമ്മളെ ഈ ബഹിരംഗ ശക്തിയിൽ നിന്ന് അന്തരംഗ ശക്തിയാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതിനെയാണ് ഭഗവാൻ പറയണത് അജ്ഞാനം. അവിടെ നമുക്ക് അജ്ഞാനം എന്നുള്ളൊരു സംഭവം വരുന്നില്ല, കാരണം നമ്മളെപ്പോഴും ഭഗവാന്റെ ആളായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയാണ് ഇതിലിവിടെ അർജുനനോട് കൃഷ്ണൻ എന്താ പറയുന്നത്? അനഘ. അതായത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത് എന്ന് വെച്ചാൽ പാപമോചനനാണ് അർജുനൻ, അതായത് പാപമില്ലാത്തവനാണ്. എന്തുകൊണ്ടാണ്? പാപപ്രതികരണങ്ങളിൽ നിന്നെല്ലാം വിമുക്തനായിട്ടിരിക്കാൻ കാരണം അർജുനൻ ഇവിടെ ചെയ്യാൻ പോണത് ഭഗവാന്റെ സേവനാണ്, അല്ലെ? ഭഗവാന് വേണ്ടിയിട്ടാണ് അർജുനൻ യുദ്ധം ചെയ്യണത്. ഇവിടെ തോറ്റാലും ജയിച്ചാലും ഒന്നും അർജുനന് അതൊരു വിഷയമേ ഇല്ല. ഭഗവാൻ എന്തു പറയണു അങ്ങനെ ചെയ്യാൻ പാകത്തിന് ഇപ്പൊ അർജുനന്റെ മനസ്സ് പാകപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ അനഘ എന്ന് പറയണത്. എന്നിട്ട് ഭഗവാൻ എന്താ പറയണത്? അങ്ങനെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുമ്പോൾ എന്താവും? നമ്മളെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മുക്തനായിട്ട് കൃഷ്ണനെ അറിയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോ അങ്ങനെയുള്ള ഒരു ഭക്തനാണ് എല്ലാം അറിയുന്നവൻ. പരമപുരുഷനെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാം. ആധ്യാത്മികമായൊരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുന്നില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുടെ സേവനം നടക്കുന്നത്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട്യാ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. അപ്പം എത്രത്തോളം, അതായത് ആധ്യാത്മിക ദൃഷ്ടിയിൽ കുറെ പണം ഉണ്ടാവും, സ്റ്റാറ്റസ് എല്ലാം നമുക്കുണ്ടെങ്കിലും അയാളെ ഒരു ബുദ്ധിമാൻ എന്ന് പറയാൻ സാധിക്കില്ല എന്ന്. ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്താ അറിയേണ്ടത്?
അയാള് ഭഗവാനെ പറ്റി അറിയണ ആളായിരിക്കണം. അയാളെയാണ് ഭഗവാൻ ബുദ്ധിമാൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് സുധാമാവിനെയാണ് അല്ലെ. സുധാമാവും ഭഗവാനും രണ്ടാളും ഫ്രണ്ട്സാ. പക്ഷെ ഭഗവാൻ ഉയർച്ചയിൽ എല്ലാം കൊണ്ടും അല്ലെ, ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും ഐശ്വര്യം കൊണ്ടും സൗന്ദര്യം കൊണ്ടും കീർത്തി കൊണ്ടും എല്ലാം ഭഗവാൻ വൈരാഗ്യം കൊണ്ടെല്ലാം ഉയർന്നു നിൽക്കുമ്പോ ഇതൊന്നുമില്ലാത്തൊരു പരിശുദ്ധ ഭക്തൻ മാത്രാണ് കുചേലൻ. പക്ഷെ ഭഗവാന്റെ കണ്ണില് കുചേലനാണ് ഏറ്റവും ഉയർന്ന ബുദ്ധിമാൻ അല്ലെ. കാരണം ഭഗവാനെ മാത്രല്ലാണ്ട് വേറെ ഒന്നും കുചേലൻ ആഗ്രഹിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളെയാണ് ഭഗവാൻ ബുദ്ധിമാൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദിക്ക് ജയ്, ശ്രീല ഗുരുദേവിക്ക് ജയ്, നിതായ് ഗൗര ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. രുക്മിണി മാതാജി പുതിയ ആദ്യമായിട്ടാണോ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ മാതാജി. രുക്മിണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ആദ്യമായിട്ടാണോ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണേ? കേക്കണില്ല മാതാജി, മ്യൂട്ടാ. അൺമ്യൂട്ട് ചെയ്യാൻ അറിയുന്നുണ്ടാവില്ല പാവം. അൺമ്യൂട്ട് ചെയ്യാൻ അറിയില്ലേ മാതാജി? മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്യൂ, ഒന്ന് അവിടെ കുത്തിക്കോളൂ. ആ പറയൂ മാതാജി. ആദ്യമായിട്ട് കയറിയതാണ്. മാതാജി നമ്മുടെ ഗ്രൂപ്പിലുണ്ടോ? ഇല്ല. അത് എവിടുന്ന ഒരു കുട്ടിക്ക് ലിങ്ക് തന്നപ്പോ ഞാൻ നോക്കിയതാണ് എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിട്ട്. അങ്ങനെ ഞാൻ ഇതിലൊന്നും ക്ലാസ്സിലൊന്നും കേറിയിട്ടില്ല. അപ്പൊ എന്താണെന്നൊന്ന് നോക്കാ വിചാരിച്ചിട്ടേ. എനിക്കറിയില്ല, അതില് എന്റെ വാട്സപ്പിൽ കിടക്കണ കണ്ടു. ആരാന്ന് അറിയിച്ചിട്ടില്ല. എന്നാ ഇവിടുന്ന് ഞാനാവും. എന്റെ ഫ്രണ്ടിനെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ നിന്നാണെങ്കിൽ ഞാനായിരിക്കും. ഏതാ സ്ഥലം എന്നാ ചോദിക്കുന്നു മാതാജിയുടെ? ആയിരിക്കും. രമയാണോ? അതെ രമ. ശാരദ മേഡം തന്നെ ആവും. ഞാനിപ്പോ ഇന്ന് കണ്ട വഴി ഇത് ക്ലാസ് എങ്ങനെയാന്ന് നോക്കാൻ വേണ്ടിട്ടേ. അല്ല, ഞാൻ സമയം കിട്ടിയപ്പോ ഒന്ന് നോക്കാന്ന് വിചാരിച്ചിട്ടേ. മാതാജി ക്ലാസ് ഇഷ്ടപ്പെട്ടോന്ന് പറയണം മാതാജി. വേണ്ടിട്ടല്ലേ നോക്കിയത്. ക്ലാസ് ഒക്കെ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ലതിൽ തന്നെയാണ്, നല്ല മനസ്സിലാവണുണ്ട്. ഞാൻ എന്റെ കയ്യിൽ പുസ്തകം പോലും ഇല്ല, ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഹരേ കൃഷ്ണ മാതാജി. നമുക്കിനി 3 ക്ലാസ്സും കൂടെ ഉള്ളൂ മാതാജി, 18 ദിവസത്തെ ക്ലാസ്സിൽ. ഹരേ കൃഷ്ണ മാതാജി. എനിക്ക് സർട്ടിഫിക്കറ്റ് വന്നു, പക്ഷെ അതില് 2023 ജനുവരി ആയിട്ടിരിക്കുന്നത്. അപ്പൊ മാതാജി 18 ദിവസത്തിന് മുമ്പ് എടുത്തു അല്ലേ? എന്നോട് എക്സാം എഴുതിക്കോളാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ എഴുതി, നോക്കി എഴുതി. ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ. ഞാൻ 10 അറ്റൻഡ് ചെയ്തു, പിന്നെയും തിരിച്ചു വരുന്നുണ്ട്, അതെന്താ ചെയ്യണ്ടേ? അപ്പൊ പറഞ്ഞു 50% അല്ല 70% 80% ഒക്കെ ആവുമ്പോഴേ അത് നെക്സ്റ്റ് ഇതിൽ പോവുള്ളൂ. അപ്പൊ ഞാൻ നന്നായിട്ട് ബുക്ക് വായിച്ചിട്ട് ഓരോരോ അധ്യായം ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ സർട്ടിഫിക്കറ്റ് വന്നു. പക്ഷെ 2023 ആണ്. അറിയില്ല മാതാജി, അത് സാരല്ലേ, ഒരു അപ്ഡേറ്റ്, ഒരു സർട്ടിഫിക്കറ്റ് വന്നുല്ലോ. അപ്പൊ പിന്നെ അത് കയ്യിൽ വെച്ചോളൂ, കളയണ്ട. കളയൊന്നുമില്ല. ഹരേ കൃഷ്ണ മാതാജി. ഇനി അത് നാളെ രേണുമാതാജി വന്നിട്ട് ചോദിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. അതെ തന്നെ, ഹരേ കൃഷ്ണ. മാതാജി ഇത്തിരി ബിസിയാണ്. നെക്സ്റ്റ് ലെവലില് ഞാൻ ആ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാതെ മതിയോ? അതാ ചോദ്യം. അല്ല, നമ്മൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് അത് കേറാൻ പറ്റില്ല. ലെവലില് കേറിയാ മതി, കേറാൻ പറ്റിയാ മതി. കേറാൻ പറ്റും മാതാജി. ഞാൻ പറഞ്ഞില്ലേ മാതാജി, നമ്മൾ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടായിരിക്കരുത് നമ്മള്, പക്ഷെ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾക്ക് ഇത് ഭഗവാൻ തന്നിട്ടില്ല. ഇപ്പൊ നേരത്തെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹമാണ് ഇതൊക്കെ. അപ്പൊ അതിനെ നമ്മൾ അതേ രീതിയിൽ എടുത്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ശ്ലോക ചാൻഡിങ് ആ ഗ്രൂപ്പിലുണ്ട്. പക്ഷെ അതില് ഞാനിപ്പൊ കയറിയതുകൊണ്ടാണോന്നറിയില്ല, 12th ചാപ്റ്റർ ആണ് എല്ലാവരും വായിച്ച്. മാതാജിയാണ് അതിന്റെ ആള്. 12ാമത്തെ അധ്യായം എത്തിയിട്ടുള്ളത് അത് മാതാജി. മാതാജി എടുത്തോ. ഹരേ കൃഷ്ണ. 2ഉം 3ഉം ഒക്കെ വായിച്ച് പഠിച്ചു വരുന്നതേ ഉള്ളൂ. എനിക്കറിയില്ല വായിക്കാൻ. പക്ഷെ ഞാൻ വായിക്കുന്നത് തെറ്റൊന്നും ഇല്ലാന്ന് ഇന്നലെ പറഞ്ഞു.
ഞാൻ എന്നിട്ട് ഇന്നലെ തുറക്കുമ്പോ നമ്മളിന്ന് തുറന്നു നോക്കുമല്ലോ, അങ്ങനെ തുറന്നപ്പോ എനിക്ക് രാജവിദ്യ രാജഗുഹ്യ യോഗം ആയിരുന്നു കിട്ടിയത്. പത്രം ഫലന്തോയം എന്നുള്ള ആ ശ്ലോകം തൊട്ടായിരുന്നു കിട്ടിയത്. അത് വായിച്ച് ഞാൻ പോസ്റ്റ് ചെയ്തപ്പോ നന്നായിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, തെറ്റൊന്നും ഇല്ലാന്ന്. പക്ഷെ എനിക്ക് അത്ര വായിക്കാനൊന്നും അറിയുന്ന ആളല്ല, ഞാൻ പഠിച്ചു വരുന്നേ എല്ലാം ഉള്ളൂ. വായിക്കാൻ സാധിക്കും മാതാജി. ഇങ്ങനെ തന്നെയല്ലേ നമ്മള് പഠിക്കുക എല്ലാവരും. പിന്നെന്താ ഒന്നും പേടിക്കണ്ട. ഹരേ കൃഷ്ണ. എല്ലാം നന്നായിട്ടെല്ലാം ചൊല്ലാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ അത് പറ്റും എല്ലാരും മാതാജി. ഇപ്പൊ നമ്മള് പ്രാക്ടീസ് ചെയ്ത നമ്മളിപ്പോ ഏകാദശിയൊക്കെ ദിവസങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ നമ്മൾ വായിച്ച് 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 നമുക്ക് കറക്റ്റ് ആയിട്ട് വരും. ഏകാദശി ദിവസം എങ്ങനെയാ വായിക്കുക? ഓരോ ചാപ്റ്ററോ? അല്ല, നമ്മള് അല്ലല്ല, ആദ്യം അഞ്ച് ശ്ലോകം പറഞ്ഞോളൂ മാതാജി, പറഞ്ഞോളൂ മാതാജി പറഞ്ഞു. 5 ശ്ലോകം. ഹരേ കൃഷ്ണ. 5 ശ്ലോകം നമ്മൾ ചൊല്ലിയിട്ട് ഓഡിയോ ചെയ്തിട്ട് അത് അയക്കണം അവർക്ക്. ആ ഗ്രൂപ്പ് ഉണ്ട് അതന്നെ. അത് ആ ഗ്രൂപ്പിൽ നമ്മൾ 5 ശ്ലോകം ഏതാണെന്ന് വെച്ചാൽ 5 ശ്ലോകം അയക്കണം അവർക്ക് ചെയ്തിട്ട്. അതിനുശേഷം അവിടുന്ന് പിന്നെ അതൊക്കെ ഉണ്ടെന്ന് അതിന്റെ പറഞ്ഞിട്ട് ഇത് വേറെ തന്നെ വരുന്നുണ്ട്. അതിന്റെ ലിങ്ക് വേറെ തന്നെ വരും മാതാജി. അത് ഏതില് ശ്രീലത വരും? മാതാജിയുടെ വീഡിയോ ഒന്ന് ഓൺ അത് ചെയ്യൂ. ഈ ഗ്രൂപ്പിലെല്ലാം വരും. ഈ ഗ്രൂപ്പിലെല്ലാം വരുന്നുണ്ട്. അത് ഇങ്ങനെ ഞാൻ ഏകാദശിക്ക് ദിവസം. സറൗണ്ടിങ് അത്ര നല്ലതല്ല, അതുകൊണ്ട് ഞാൻ ഓൺ ചെയ്തിട്ടില്ല. ഹരേ കൃഷ്ണ. അപ്പൊ അത് ചെയ്ത് അത് അതിനനുസരിച്ച് നമ്മൾക്ക് 5 ശ്ലോകം ചൊല്ലിയിട്ട് കഴിഞ്ഞാല് രണ്ട് പ്രാവശ്യത്തെ 2 ഏകാദശിക്ക് ഇടും. അതിൽ ഏതെങ്കിലും ഒന്നിലെ കിട്ടിട്ടുള്ളൂ. കുറെ ആൾക്കാരില്ല. അപ്പൊ പിന്നെ നമുക്ക് എല്ലാവരനുസരിച്ച് അവര് ആദ്യം അയക്കുന്നവർക്കെല്ലാം നന്നായിട്ട് സ്പഷ്ടമായിട്ട് ചൊല്ലുന്നു. അല്ല, അതിലെനിക്ക് പരാതി, അങ്ങനെ പരാതിയൊന്നുമില്ല. കിട്ടും, എല്ലാവർക്കും കിട്ടും മാതാജി. അതൊന്നും ഇല്ല, എല്ലാവർക്കും കിട്ടും. നമ്മളിപ്പോ എത്ര ശ്രമിച്ചിട്ട് ഇടയ്ക്കുള്ള വേഗം കിട്ടും, ഇടയ്ക്ക് പിന്നെ ലേറ്റ് ആവും കിട്ടാൻ. ഇത്ര ആൾക്കാരുള്ളത് ഇല്ലേ? അപ്പൊ പിന്നെ അപ്പൊ നമ്മൾ ഇട്ട് കഴിയുമ്പോ അവര് പറയും നമ്മളോട് ഏത് അധ്യായം നമ്മൾ പഠിക്കേണ്ടത്. അതെ, ഏത് അധ്യായം വേണമെന്ന് പറയും. അതെ, നമ്മളെ വയസ്സ് ചോദിക്കും, അധ്യായം ചോദിക്കും, ലാംഗ്വേജ് ചോദിക്കും ഏതാണെന്നുള്ളത്. അതെല്ലാം അനുസരിച്ച് നമുക്ക് ഇതാക്കി കൊടുത്തു കഴിഞ്ഞാല് പിന്നെ അവര് ഏകാദശിയുടെ തലേദിവസം നമുക്ക് ലിങ്ക് അയക്കും, സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ ചൊല്ലാൻ വേണ്ടി. ഇതിലൊക്കെ വരുവോ? ഈ നമ്മുടെ ഈ ഗ്രൂപ്പിലൊക്കെ വരുവോ? ഈ ഗ്രൂപ്പിലെല്ലാം വരും. ഈ ഗ്രൂപ്പിലെല്ലാം വരും. ഈ ഗ്രൂപ്പിലെല്ലാം വരും. ഒന്നുകൂടി വെച്ചാൽ നാളെ രേണുമാതാജി വരും. അന്ന് ക്ലിയർ ആയിട്ട് ഇതിലാണെന്ന് വെച്ചാല് ശ്രീലത മാതാജി അല്ലേ കുട്ടികൾക്ക് കുറച്ച് ക്ലാസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ചേർത്തിരുന്നോ? ഞാൻ എല്ലാവർക്കും ലിങ്ക് ഒക്കെ അയച്ചു കൊടുത്തു. ആരും അത്ര വലിയ സീരിയസ് ആയിട്ട് കാണിക്കുന്നില്ല. ഇപ്പൊ എല്ലാരും പറയാനൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഞാൻ എല്ലാവർക്കും അയച്ചൊക്കെ കൊടുത്തു. ഞാൻ തന്നെ 2 പേരുടെ ഫോമൊക്കെ എന്റെ ഫോണിൽ കൂടെ ഗൂഗിൾ ഫോമിൽ ഫില്ലൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. കാര്യം അതൊക്കെ അതിനൊക്കെ ഒരു യോഗം വേണം മാതാജി, നമ്മള് പറഞ്ഞിട്ട് അതെ, കാര്യമില്ല. എല്ലാ സമയമാകുമ്പോഴേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുട്ടികളെ പഠിപ്പിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ എന്റെ മക്കളെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.